സമകാലിക സാഹിത്യ വായന ഭാഗം ഇരുപത്തിയൊന്ന് കവി പുനലൂർ ബാലന്റെ കവിതകൾ സാധാരണക്കാരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും പണിയാളരുടെയും നാവായി കവിതയെയും ജീവിതത്തെയും ചിട്ടപ്പെടുത്തിയ മനുഷ്യസ്നേഹിയായിരുന്നു കവി പുനലൂർ ബാലൻ ജനതയോടുള്ള ആത്മബന്ധം കവിതകളുടെ ഊർജസ്രോതസ്സാക്കി അധ്വാനത്തിന്റെ മൂല്യത്തിൽ വിശ്വാസമർപ്പിച്ച കവി ഞങ്ങൾ ഉഷസ്സിൻ വിത്തുകൾ പുതിയ കരുത്തുകൾ പുതിയ യുഗത്തുടി കൊട്ടി പാടി ഉറക്കമുണർത്തും പാണന്മാർ എന്ന് ഉറക്കെ പാടി അധികാരിവർഗത്തിന്റെ അനീതികൾക്കെതിരെ പോരാടി വിജയം വരിക്കാൻ കവി ആസ്വാദകരെ ഉത്തേജിപ്പിച്ചു അന്ധകാരത്തിൽ ആണ്ട് കിടന്ന ചങ്ങലക്കൂട്ടിൽ കണ്ണീർ കൈ പറഞ്ഞു കഴിഞ്ഞ അധ്വാനത്തിന്റെ കൂലി കണക്ക് പറഞ്ഞു മേടിക്കാൻ കഴിയാത്ത നിസ്സഹായ മനുഷ്യരുടെ ദൈനതയും നൈരാശ്യവും തിരിച്ചറിഞ്ഞ കവി തന്റെ സഹജരോട് വിളിച്ചു പറഞ്ഞു എല്ലാം നശിച്ചു പോയിട്ടില്ല പോകില്ല വല്ലതും ശേഷിക്കുമെന്ന് വിചാരിക്കേ കരളിൽ ആനന്ദവും മിഴിയിൽ വിശ്വാസവും പുതിയ ഭാവിയുടെ തെളിവാർന്ന ജൈവപ്രഭാവവും നമ്മിൽ നിറച്ച് പുതിയ ലോകത്തിനായി ഉണർന്ന് നിവർന്ന് നിൽക്കൂ എന്ന് കവി നമ്മളോട് വിളിച്ചു പറഞ്ഞു നിരാശയിൽ നിന്ന് മനുഷ്യനെ ആശകളിലേക്ക് കുട്ടിക്കൊണ്ടുപോകുന്ന മകപ്രയത്നത്തിലാണ് കവി വേദന മറക്കുവാൻ നാം നമ്മുടെ മുറിവുകളെ വീണ്ടും വീണ്ടും കുത്തി മുറിപ്പെടുത്തുകയല്ല വേണ്ടത് മറച്ച കഠിന പീഡനത്തിന്റെ നോവ് സഹിക്കാൻ പ്രകൃതിയിലേക്ക് സസൂക്ഷ്മം നോക്കൂ കടയറ്റ് നൊന്തു വീഴുന്ന വർഷങ്ങളുടെ നോവ് വൃഷജില്ലയിൽ ചുള്ള പിണച്ചുള്ള കൊച്ചുകൂടുകൾ ഒരുക്കിയ പക്ഷികൾക്ക് കൂട് നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന നൊമ്പരം തളിരില്ലകളിലൂടെ ഒളിഞ്ഞുനോക്കുന്ന പൂം ചെറുതുകൾ അടർന്നു വീഴുമ്പോഴുള്ള കരളൊരുക്കം അവയെ നാം ശരിയായി അറിഞ്ഞാൽ നമ്മുടെ വേദനകൾ നിസാരമാണെന്ന് തിരിച്ചറിയാൻ കഴിയും പ്രകൃതി വലിയ പാഠപുസ്തകമാണെന്നും ഏത് മുറിവും ഉണക്കുന്ന പ്രതീക്ഷയുടെ ദിവ്യ ഔഷധം പ്രകൃതിയിൽ ഉണ്ടെന്നും അവയെ ശരിയായി ഉൾക്കൊണ്ടാൽ നഷ്ടപ്പെടലുകളെ ഓർത്ത് നമുക്ക് വിലപിക്കേണ്ടി വരില്ലെന്നും കവി നമ്മെ ഓർമ്മിപ്പിക്കുന്നു എരിയാത്തടുപ്പുകളിലകമാകശൂന്യമം അറകളുട നിറവറകൾ കത്തുന്ന ദുഃഖവും തിരിവട്ടമൊരു നോക്കു നോക്കാത്ത കോലായിലിനിയെന്തുശേഷിപ്പു പോയ് സകലമെന്നു കലിയുഗമെന്ന് പ്രാഗിമൊഴിയുന്ന പഴമനസ്സുകൾ ഇല്ല തളരാൻ കഴിയില്ല ഒരു മഴ വരാതിരിക്കില്ല എന്നുറപ്പിനാൽ ഉരുതിരി കൊളുത്തുന്നതായി കാണേ മിഴിനീരിൽ ഹർഷപുളകങ്ങൾ പിടഞ്ഞെഴുനേൽക്കും വർഷനിശാന്ത്യത്തിലെ നിശാന്ത്യത്തിലെ ചടുലതാരം പോലെ എന്നും നമ്മി ആശ്വസിപ്പിച്ച് എല്ലാം നശിച്ചു പോയിട്ടില്ല പോകില്ല എന്ന് പാടി ജീവിതത്തിന് പുത്തൻ പ്രതീക്ഷ നൽകുന്നു കവി ഇരുട്ടിൽ പൊതിഞ്ഞ തിരുനാളം ബാലന്റെ അവിസ്മരണീയമായ കവിതയാണെന്നതിൽ തർക്കമില്ല ഇത്തിരി വിഷാദം കുടിച്ചിറക്കി ഇത്തിരി വികാരം മനസ്സിൽ നിർത്തി നഷ്ടബോധത്തെ പിടിച്ചു നിർത്തി ചോദിച്ചിടട്ടെ സഖാവേ ദൂരെ വെട്ടിച്ചു നിന്ന പൊട്ടിച്ചൂട്ട് ചാരമാ എന്ന് തുടങ്ങുന്ന മഹാപ്രസ്ഥാനം എന്ന കവിത ജീവിതത്തിന്റെ വിവിധ മുഖങ്ങൾ കാട്ടിത്തന്ന് നാളെയുടെ നല്ല കാഴ്ചകൾ കാണാൻ വെമ്പൽ കൊള്ളുന്ന കവിയുടെ സ്വപ്ന തീഷ്ണതയുടെ അടയാളപ്പെടുത്തലാണ് വഴികാട്ടിയായി മിന്നു നിന്ന നക്ഷത്രം മിഴിപൂട്ടിയെന്നുറപ്പായു എന്ന ചോദ്യം തിന്മയെ ഒടുക്കി നന്മയിലേക്ക് നയിക്കാനുള്ള മനുഷ്യ അവതാരത്തെ തേടിയുള്ള യാത്രയിലെ ആശങ്കകളും ഉത്കണ്ഠയുമാണ് വിവരിക്കുന്നത് യാത്ര തുടരവേ വഴിയിൽ തളർന്ന് വീണൊടുങ്ങിയവർ എത്ര പിന്നെയും സ്വർഗ്ഗകവാടങ്ങൾ തേടിയുള്ള യാത്ര നമ്മൾ തുടരുകയാണ് ഈ ദീർഘയാത്ര എന്നാണ് അവസാനിക്കുക മഹാപ്രസ്ഥാനത്തിന്റെ ഗതി വിഗതികൾ ഓർമ്മപ്പെടുത്തി ധർമ്മവഴികളിൽ തകർത്ത് അധർമ്മ വഴിയിലൂടെ സഞ്ചരിച്ച് ഒടുവിൽ നേടിയ ഭൗതിക വിജയം ദുഃഖങ്ങളുടെ മഹാശൈലമെന്നറിഞ്ഞ് നേടിയതെല്ലാം വെറും ശൂന്യമെന്ന് തിരിച്ചറിഞ്ഞ് വിജയികൾ തലകുമ്പിട്ട് അന്ത്യയാത്രാവഴിയിൽ നിഷ്പ്രഭരായി നിൽക്കുന്ന മഹാകാവ്യ ദുരവസ്ഥ വരച്ചിട്ട് കവി ഉറക്കെ പാടുന്നു ഇരുളിൽ നിഴലായങ്ങൾ കുരയ്ക്കാത്ത നായാണുകാലം ഉള്ളിലുരുകി വീഴുന്ന ഊമയാം പശുവാണുകാലം അഹിംസയുടെയും ഹിംസയുടെയും വിഭിന്ന ജീവിത കാഴ്ചകളെ വരച്ചിട്ട് മാനസത്തിന്റെ മരവിച്ച മിഴിയിൽ നിന്ന് മാറി നിൽക്കുകയാണ് ദിലീപനും സിംഹവും എന്ന് ഓർമ്മിപ്പിച്ച് ചതിയും വഞ്ചനയും ഉപേക്ഷിച്ച് നന്മ വഴി തേടുന്ന കഠിനത കലർന്ന പാതയിൽ ഇമ വെട്ടിച്ചുനിന്ന പൊട്ടിച്ചൂട്ട് ചാരമായൊന്നുറപ്പായെങ്കിലും വഴികാട്ടിയായി മിന്നി നിന്ന നക്ഷത്രം മിഴിപൂട്ടിയൊന്നുറപ്പായെങ്കിലും അതിലന്ത്യമാ വീണ്ടും ഊതി നോക്കുന്ന കാറ്റിൽ കണ്ടെത്തലിന്റെ ഒരു നിശ്വാസമെങ്കിലുമുണ്ടെന്ന് തന്നെ കരുതി നമുക്ക് മുന്നോട്ട് കുതിക്കാമെന്ന് കവി ആശങ്കയോടെ പറയുമ്പോൾ അശുഭ ചിന്തകൾ വെടിഞ്ഞ് ശുഭാപ്തി വിശ്വാസത്തിന്റെ കൂട്ടുകാരായി കവിക്കൊപ്പം നമ്മളും പറയുന്നു എല്ലാം ശരിയാകും എല്ലാം നശിച്ചു പോയിട്ടില്ല നാം സഹോദരങ്ങൾ അനീതിക്കെതിരെ ഒത്തൊരുമിച്ച് പോരാടിയാൽ സ്വർഗരാജ്യം ഇവിടെ ഈ മണ്ണിൽ പടുത്തുയർത്താം നമുക്ക് എന്ന് ശിവാപ്തി വിശ്വാസം പകരുന്ന പുത്തൻ പ്രതീക്ഷകളും ആശകളും നൽകുന്ന പുനലൂർ ബാലന്റെ മികച്ച കവിതയാണ് ഈ കവിത എന്നതിൽ തർക്കമില്ല പുതിയ വാക്കുകൾ തൻ കല്ലുള്ളികളാൽ പഴയ കോട്ടകൾ ഇടിച്ചു നിരത്തുന്നവരിൽ ഒരാളായി തലയുയർത്തിപ്പിടിച്ചു നിൽക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പ്രതിനിധിയാണ് താനെന്ന് ചങ്കുറപ്പോടെ പറഞ്ഞ കരുത്തിന്റെ കവി പുനലൂർ ബാലന്റെ ശ്രദ്ധേയമായ കവിതയാണ് കോട്ടയിലെ പാട്ട് ഇന്നലെ തിരക്കേറും കിഴക്കേ കോട്ടയ്ക്കുള്ളിൽ നിന്നു ഞാനൊരു കീർത്തനമേവം കേട്ടേൻ എന്ന് പറഞ്ഞു തുടങ്ങുന്ന കോട്ടയിലെ പാട്ടിൽ കരളിലൊരുകിയ കഥനവും കരി പുരളുമീപ്പാഴ്വചനവും ചിമിഴിയിലാക്കി നിനക്കു നൽകാം ഒരു വിനീത നിവേദനം എന്നും ബദിരകർണമലമ്പുരണ്ടൊരു വിദുരനാഥ നിവേദനം ബദിരകർണമലമ്പുരണ്ടൊരു വിദുരനാഥ നിവേദനം ആ നിവേദനം സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകത കവി ഓർമ്മിപ്പിക്കുന്നു ഇന്നലെ സുരഭൂജനവും സുഖഭോജനവും ആയിരുന്നെങ്കിൽ ഇന്ന് കളിയതൊടുങ്ങി വേഷമഴിച്ച നട്ടുവനാണു ഞാനെന്നും അസുരരെന്നോ സുരരെന്നോ വ്യത്യാസമില്ലാതെ അതീശ ശക്തിയെ നേടാൻ മതിച്ചിടുന്ന എട്ടു ദിഗന്ധവും വിറകുള്ളുമാർ ഈ മഹാ ഈ ഈ മഹീതരം കുലുക്കി കൊടും വിഷം ചീറ്റുമ്പോൾ കനൽമിഴിപ്പുരവൈരിയായി ചടുല താണ്ഡവ നിടില ദാഗക ശക്തിയായി എൻ കരളിൽ വന്ന് വിളങ്ങിടേണമെന്ന് ജനമനോഹര വിഗ്രഹത്തോട് കവി ആത്മരോഷത്തോടെ പറയുന്നു വച്ചുവാണി ഭവേദിയിൽ നിന്നും രണ്ടണയ്ക്ക് വാങ്ങിയ വിഗ്രഹം അഞ്ചു രൂപ വിലയ്ക്ക് വിറ്റ് ലാഭമെടുത്തുകൊണ്ട് ഒരു ഈശ്വരനായി മുട്ടിൽ നടക്കുമ്പോൾ മായയതെന്ന് കൺകളിറുറുക്കുന്നു സങ്കല്പം എവിടെ എവിടെ അധർമ്മമവിട വരുന്ന നീ എവിടെ കഥ കപടമോ പടമോ പലായനമോ വചോബലതന്ത്രമോ എന്ന് കവി ആശ്ചര്യപ്പെടുന്നു കോട്ടയിലെ പാട്ടിന്റെ അന്ത്യഭാഗം കവി അവിസ്മരണീയമാക്കിയിരിക്കുന്നു മനുഷ്യനെ അറിഞ്ഞ ഗാന്ധിജി പ്രഥഭാന്തരെ പോലെ പാർക്കിൽ നിൽക്കുമ്പോൾ ചുപ്പനെ കൊണ്ടാ ചലച്ചിത്രശാലകൾ ജ്ഞാനപ്പഴത്തെ പിഴിയുന്നു എന്ന് കവി വിവരിക്കുന്നു ശരിതെറ്റുകൾ തിരിച്ചറിഞ്ഞ് കരൽ കുത്തിപ്പോയ നാമകീർത്തനം ഗണപതി അമ്പരക്കൂട്ടമണിയിൽ വിലയിക്കെ തേങ്ങകളുടയുന്നു കറുത്ത കല്ലിൽ ി തെങ്ങലായതു നിന്നു തുടിപ്പൂ ദീപങ്ങളിൽ എന്ന് കവി അച്ഛര്യപ്പെടുന്നു അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ വീറോടെ വാദിച്ച് യുക്തിചിന്താപരമായ വീക്ഷണത്തോടെ നന്മയും തിന്മയും തിരിച്ചറിയാൻ ആസ്വാദകരെ പ്രചോദിപ്പിച്ച പുനലൂർ ബാലന്റെ മികച്ച കവിതയാണ് കോട്ടയിലെ പാട്ട് എന്നതിൽ തർക്കമില്ല കവിയുടെ വടക്കൻ പാട്ട് എന്ന കവിത മലയാള കവിതാ സാഹിത്യത്തിന് അലങ്കാരമാണെന്നതിൽ തർക്കമില്ല വീരതിലകം ചാർത്തി നിൽക്കും വടക്കൻ പാട്ടേ കിങ്ങിലങ്ങിങ്ങും പാട്ടേ വീണ്ടും നിന്നെയോർക്കാൻ നേരമായി വടക്കൻ പാട്ടേ എന്ന് തുടങ്ങുന്ന കവിത മാമാങ്കത്തറയുടെ ചതിയും ചോരക്കറയും വിവരിച്ച് ഒറ്റമോന്റെ മൃതി പോലും മാനമായ കണ്ണീരറ്റ കണ്ണിൽ വീരമാതാക്കളെയും വിവരിച്ച് മാനങ്കാക്കാൻ വീരപ്പട്ടുടുത്ത് വാളെടുക്കുന്ന കന്നിമങ്കമാരുടെ വീരസ്യവും വിവരിച്ച് അനീതിക്കെതിരെ പടവെട്ടി മരിച്ച ധീരദേശാഭിമാനികളെ ഓർമ്മിപ്പിച്ച് പാടുമ്പോൾ നീളത്തിൽ ചിരിക്കുന്ന താളത്തിൽ കരയുന്ന മാളത്തേലുറങ്ങുന്ന മനസ്സുണ്ടിവിടെ നീളത്തിൽ ചിരിക്കുന്ന താളത്തിൽ കരയുന്ന മാളത്തിൽ ഉറങ്ങുന്ന മനസ്സുണ്ടിവിടെ ആ മനസ്സിൻ കോണിലെങ്ങാനൊരു തുണ്ടുവെട്ട വരികയില്ലേയോ നീയൻ വടക്കൻ പാട്ടേ വരികയില്ലേയോ നീയൻ വടക്കൻ പാട്ടേ എന്ന് കവിക്കൊപ്പം നമ്മളും ഏറ്റു ചൊല്ലുന്നു ഒരു കൊച്ചോളം വിടർത്തിയിട്ട് ഒരു വലിയ കടലായി തനത് വീര്യവും പാടി ഒഴുകും കുല്ലകൾ പൊട്ടിച്ചിരിക്കും നാളിൽ വീണ്ടും നിന്നയോർക്കാൻ നേരമായി വടക്കൻ പാട്ടേ എന്ന് പാടി ഏകസ്വരം വെഗുസ്വരമായി അതൊരു സമൂഹത്തിന്റെ സ്വരമായി കടലിരമ്പലായി സമരകാകളം വിളിക്കുമ്പോൾ ആ സമരച്ചൂടിൽ ആ ശരി വഴിയിൽ അടിമയ്ക്ക് മോചനം ലഭിക്കുമെന്നും മനുഷ്യനായി ഉയർത്തെഴുന്നേർക്കാൻ പാർശ്വവൽക്കരിക്കപ്പെട്ടവന് കരുത്തുണ്ടാകുമെന്നും പറഞ്ഞ് പുനലൂർ ബാലൻ മലയാള കാവ്യലോകത്തിലെ ജ്വലിക്കുന്ന നക്ഷത്രമായി മറവിയുടെ കൂട്ടുകാരായ കാവ്യ ലോകത്തിലെ ആത്മസ്നേഹിതർ പോലും പലപ്പോഴും ഓർക്കാതിരിക്കുമ്പോഴും മലയാള കാവ്യാസ്വാദകർ പുനലൂർ ബാലനെ പോലെയുള്ള മനുഷ്യസ്നേഹികളുടെ വരികൾ തേടിപ്പിടിച്ച് ഉറക്ക ചൊല്ലും കാരണം ആ കവിതകൾ മനുഷ്യസ്നേഹത്തിന്റെ ഉണർത്തു പാട്ടാണ് അനശ്വരമാണ് കവിതാസ്വാദകരായ എന്റെ ചങ്ങാതിമാരും പുനലൂർ ബാലന്റെ കവിതകൾ തേടിപ്പിടിച്ച് വായിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് അതെ അത് മനുഷ്യസ്നേഹിയുടെ വരികളാണ് നമുക്ക് അത് മറക്കാതിരിക്കാം